ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹരിപ്രസാദ് മേനോൻ. ലോജിക്കൽ ട്രേഡിംഗ് എന്നുള്ള എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചിട്ടാണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു പദമാണ്. പല ആളുകളും മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും അറിയുമോ എന്ന് ചോദിച്ചാൽ മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഈ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കൂടുതൽ ധാരണയില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ബാങ്കിൽ പോകുമ്പോൾ, നമ്മൾ ഇൻഷുറൻസ് കമ്പനികളിൽ പോകുമ്പോൾ അവിടുത്തെ എക്സിക്യൂട്ടീവുകൾ നമ്മളെ കാൻവാസ് ചെയ്യും ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഇന്ത്യയിലെ എല്ലാ മെജോറിറ്റി ഓഫ് ബാങ്കിംഗ് സ്ഥാപനങ്ങൾക്കും ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. SBIക്ക് ഉണ്ട്, ICICക്ക് ഉണ്ട്, HDFCക്ക് ഉണ്ട് തുടങ്ങി ഒട്ടനവധി എല്ലാ ബാങ്കുകൾക്കും ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഉണ്ട്. അപ്പൊ അവിടുത്തെ എക്സിക്യൂട്ടീവുകൾ, നമ്മളുമായിട്ട് പരിചയമുള്ള എക്സിക്യൂട്ടീവുകൾ ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മളെ കാൻവാസ് ചെയ്യും. അവരുടെ റിലേഷൻ, അവർ പറയുന്ന കാര്യങ്ങളിൽ എന്താ പറയാ, വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാറാണ് പതിവ്. പല ആളുകൾക്കും റിട്ടേൺ കിട്ടുന്നുണ്ട്, എന്നാൽ പല ആളുകൾക്കും ഇത്തരത്തില് വിചാരിച്ച അല്ലെങ്കിൽ അവർ ഓഫർ ചെയ്തിട്ടുള്ള റിട്ടേൺ കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട്, അതിന്റെ എല്ലാ കോൺസെപ്റ്റുകളും മനസ്സിലാക്കിക്കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ലോങ് ടൈമിൽ ഒരു റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ള ഒരു ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് മ്യൂച്വൽ ഫണ്ട്. ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്. ഇത് കേട്ടിട്ട് നാളെ നിങ്ങൾ എല്ലാവരും പോയി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. ഏത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിനെ പറ്റിയിട്ട് പൂർണ്ണമായിട്ട് പഠിക്കുകയും അതിന്റെ പ്ലസ്സുകളും മൈനസുകളും അഡ്വാൻറ്റേജുകളും ഡിസഡ്വാൻറ്റേജുകളും കംപ്ലീറ്റ് സെൻസിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. കീപ് വാച്ചിങ്. വീഡിയോയില് മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും വളരെ ഡീപ്പായിട്ട് തന്നെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തത് മീനിങ് ഓഫ് മ്യൂച്വൽ ഫണ്ട്. എന്താണ് മ്യൂച്വൽ ഫണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു എക്സാമ്പിൾ വെച്ച് തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. സേ, നമ്മുടെ വീട്ടില് ഏതെങ്കിലും ഒരു വിരുന്നുണ്ട് എന്ന് വിചാരിക്കുക, കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട് എന്ന് വിചാരിക്കുക. നമുക്ക് അവർക്ക് ഭക്ഷണം പാകം ചെയ്യണം, അവർക്ക് ട്രീറ്റ് കൊടുക്കണം. അപ്പൊ നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയോ അല്ല മറ്റേ ചിക്കൻ ബിരിയാണിയോ പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചു. നമുക്ക് രണ്ട് രീതിയിൽ ചിക്കൻ ബിരിയാണി അവൈലബിൾ ആക്കാം. ഐതർ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി അതിനുവേണ്ട ചേരുവകൾ ഒക്കെ റെഡിയാക്കി കുക്ക് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ചിക്കൻ ബിരിയാണി പ്രിപ്പയർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കാറ്ററിംഗ് യൂണിറ്റുമായിട്ട് ബന്ധപ്പെടുകയോ ഹോട്ടലുകളോ റെസ്റ്റോറന്റുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് റെഡിമെയ്ഡ് ചിക്കൻ ബിരിയാണി നമുക്ക് വാങ്ങി കീപ്പ് ചെയ്യാം. ഇത് തന്നെയാണ് മ്യൂച്വൽ ഫണ്ടും. അതായത് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾക്ക് പ്രാഗൽഭ്യമുണ്ട് എങ്കിൽ, സ്റ്റോക്കുകളെ പറ്റിയിട്ടുള്ള അറിവ് ഉണ്ട് എങ്കിൽ, നമുക്ക് ഇത്തരത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഇക്വിറ്റീസ്, ഡെപ്റ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങി നമ്മളുടെ കയ്യിൽ വെക്കുകയും നമുക്ക് വേണ്ട രീതിയിൽ അത് മാനേജ് ചെയ്യുകയും അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുകയും ചെയ്യാം. അത് നമ്മൾ ചിക്കൻ ബിരിയാണി നമ്മൾ സ്വയം ഉണ്ടാക്കുന്നു എന്നുള്ളതിന്റെ രീതിയിലുള്ള ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ്. അറ്റ് ദ സെയിം ടൈം നമുക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ നമുക്കറിയില്ല, അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്കറിയില്ല. പക്ഷേ നമുക്ക് ചിക്കൻ ബിരിയാണി വേണം താനും. അത്തരത്തിലുള്ള അവസ്ഥയിൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, റെസ്റ്റോറന്റിനെയോ കാറ്ററിംഗ് യൂണിറ്റിനെയോ ഡിപ്പെൻഡ് ചെയ്യുക മാത്രമാണ് പോംവഴി. അപ്പോൾ നമുക്ക് വേറെ ഒന്നും അറിയണ്ട, എനിക്ക് ഒരു ചിക്കൻ ബിരിയാണി വേണം എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന സംഖ്യ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ തരത്തിലുള്ള ചിക്കൻ ബിരിയാണി ലഭിക്കും. സെയിം കോൺസെപ്റ്റ് ആണ് മ്യൂച്വൽ ഫണ്ടില്. നമുക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്നറിയില്ല, എങ്ങനെ ലാഭം ഉണ്ടാക്കണം എന്നറിയില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ കുറച്ച് സേവിങ്സ് ഉണ്ട്, നമുക്കത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. അത്തരത്തിലുള്ള അവസ്ഥയിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന മെത്തേഡാണ് അല്ലെങ്കിൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് ടൈപ്പാണ് മ്യൂച്വൽ ഫണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് ഒരു ഒരു പ്രൊഫഷണലി മാനേജ്ഡ് ടീമായിരിക്കും. ഫണ്ട് മാനേജേഴ്സ് എന്നാണ് അവരറിയപ്പെടുന്നത്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ബാങ്കുകൾക്കും ഇൻഷുറൻസ് സ്ഥാപനങ്ങൾക്കും ഒക്കെ ഇപ്പൊ മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട് മാനേജ് ചെയ്യുന്നതിനായിട്ട് ഇത്തരത്തിൽ ഫണ്ട് മാനേജ് ചെയ്തിട്ടുള്ള പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉള്ള, അതിനു വേണ്ടിയിട്ടുള്ള എബിലിറ്റി ഉള്ള ആളുകളെ ഇത്തരം സ്ഥാപനങ്ങൾ ഫണ്ട് മാനേജർമാരായിട്ട് നിയമിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഫണ്ട് മാനേജർമാർക്ക് മാനേജ് ചെയ്യാൻ ഫണ്ട് വേണമല്ലോ. ഫണ്ട് ഇറക്കിയിട്ടാണല്ലോ ഇത്തരത്തിൽ അവർ സ്റ്റോക്ക് മാർക്കറ്റിലായാലും ഡിബഞ്ചേഴ്സിലായാലും മറ്റുള്ള തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസിലായാലും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത്തരത്തിൽ അവർക്ക് മാനേജ് ചെയ്യാനുള്ള ഫണ്ട് നമ്മളെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൽ നിന്ന്
ഈ പറയുന്ന കമ്പനികൾ കളക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സാധാരണ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഫണ്ട് ഇത്തരത്തിലുള്ള ഡിഫറെന്റ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസിൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡ്സിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന സ്കീമിനെയാണ് അല്ലെങ്കിൽ ആ സിസ്റ്റത്തിനെയാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയ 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 സംഖ്യകളായിട്ട് സ്വീകരിക്കുന്ന ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ, നമ്മളുടെ സേവിങ്ങുകൾ അവരെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഹൈ പൊട്ടൻഷ്യൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ ഹെവി റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റുകളിൽ, സ്റ്റോക്കില്, ഡിബഞ്ചേഴ്സില്, ഗവൺമെന്റ് ഫണ്ടില്, കൊമേഴ്ഷ്യൽ ബോണ്ടില് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിന്റെ ഒരു ഷെയർ റിട്ടേൺ ആയിട്ട് നൽകുന്ന രീതിയാണ് മ്യൂച്വൽ ഫണ്ട് ഫോളോ ചെയ്യുന്നത്. ഇതാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നതിന്റെ രത്ന ചുരുക്കം. അടുത്തതായിട്ട് നമുക്ക് ടൈപ്സ് ഓഫ് മ്യൂച്വൽ ഫണ്ടിനെ പറ്റി സംസാരിക്കാം. സാധാരണഗതിയിൽ 5 ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ളത്. സെബിയുടെ ഗൈഡൻസ് പ്രകാരം 5 ടൈപ്സ് ഓഫ് മ്യൂച്വൽ ഫണ്ട്സ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ ആദ്യത്തത് ഇക്വിറ്റി ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്. ഇക്വിറ്റി ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ആ അത്തരത്തിൽ നമ്മളെല്ലാം ഈ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന തുക പൂർണ്ണമായിട്ടും ഇക്വിറ്റി മാർക്കറ്റിൽ, ഷെയറുകളിൽ മാത്രമായിരിക്കും അവര് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൽ റിട്ടേൺ കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് അല്ലെങ്കിൽ റിട്ടേൺ കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടാണ് ഇക്വിറ്റി ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്. അപ്പോ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ തന്നെ തമ്പ് റൂൾ അതാണല്ലോ, ഹെവി റിട്ടേൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹെവി റിസ്ക് നമ്മൾ എടുക്കണം. അപ്പോ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിന്റെ റിസ്ക് ഫാക്ടറും ഹൈ ആണ്, റിട്ടേണും ഹൈ ആവാനാണ് സാധ്യത. രണ്ടാമത്തെ ടൈപ്പാണ് ഡിബഞ്ചർ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്. ഈ ഡിബഞ്ചർ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് കൃത്യമായിട്ട് മാർക്കറ്റിൽ ഇറങ്ങുന്ന ഇത്തരത്തിലെ കമ്പനീസും അതുപോലെ ഗവൺമെന്റും ഒക്കെ ഇറക്കുന്ന കടപ്പത്രങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ് ഡിബഞ്ചർ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്. അതിൽ റിട്ടേണിന് ഒരു പരിധി ഉണ്ടായിരിക്കും, പക്ഷെ റിസ്ക് കമ്പയറിംഗ് ടു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് റിസ്ക് ഫാക്ടർ കുറവാണ്. ഒരു സ്റ്റഡി കൈൻഡ് ഓഫ് റിട്ടേൺ കിട്ടുന്ന ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇത്തരത്തിലുള്ള ഡിബഞ്ചർ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ടുകൾ. മൂന്നാമത്തെ ടൈപ്പാണ് ഹൈബ്രിഡ്. അതിന്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് പോലെ കുറച്ച് അല്ലെങ്കിൽ ഒരു ഒരു പർട്ടിക്കുലർ പെർസെന്റേജ് ഇക്വിറ്റി മാർക്കറ്റിലും ഒരു പർട്ടിക്കുലർ പെർസെന്റേജ് ഡിബഞ്ചർ മാർക്കറ്റിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഡൈവേഴ്സിഫൈഡ് കൈൻഡ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടാണ് ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഈ രണ്ട് ടൈപ്പ് ഓഫ് മറ്റേ ഇൻവെസ്റ്റ്മെന്റിലും ഫണ്ട് അസൈൻ ചെയ്തിട്ടുണ്ടായിരിക്കും ഫണ്ട് മാനേജർമാര്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഉണ്ടാകുന്ന വലിയ ഫ്ളക്ച്വേഷനിലെ ഒരു പരിധിവരെ ഒരു പക്ഷേ പിടിച്ചു നിർത്താൻ ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് ഫണ്ടുകൾക്ക് സാധിക്കും. അപ്പോ ഹൈബ്രിഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഡിബഞ്ചറിലും ഇക്വിറ്റിയിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളെയാണ് ഈ ഹൈബ്രിഡ് ഫണ്ട് എന്ന് പറയുന്നത്. ഇനി നാലാമത്തേത് ഒരു സൊല്യൂഷൻ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പർപ്പസിന് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റുകളെയാണ് ഈ പറയുന്ന സൊല്യൂഷൻ ബേസ്ഡ് എന്ന് പറയുന്നത്. എന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ മാസാമാസം കുറേശ്ശെ കുറേശ്ശെ ഫണ്ട് ഇതിനായിട്ട് മാറ്റിവെക്കുന്നു, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, എന്റെ മകന്റെ പഠനത്തിനായിട്ട് ചെയ്യുന്നു, 10 വർഷത്തിന് ശേഷം എനിക്ക് വെക്കേഷൻ പോകുന്നതിന് ഫണ്ട് കണ്ടെത്തുന്നതിനായിട്ട് ഞാൻ നടത്തുന്ന ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റുകളെയാണ് ഈ പറയുന്ന സൊല്യൂഷൻ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ടൈപ്പ് ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്ക് മാക്സിമം ലിക്വിഡിറ്റി നൽകുന്ന, ഒരു തരത്തിലുള്ള ലോക്ക് ഇൻ പീരീഡും ഇല്ലാത്ത, എൻട്രി എക്സിറ്റ് ലോഡ് ഇല്ലാത്ത, ഡയറക്റ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന തരം മ്യൂച്വൽ ഫണ്ടുകളെയാണ്, മോസ്റ്റ് ലിക്വിഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെയാണ്. ഒരു ദിവസം തുടങ്ങി 90 ദിവസം വരെയുള്ള കാലയളവിലേക്ക് നമ്മളുടെ അത്യാവശ്യമില്ലാത്ത എന്നാൽ എപ്പോൾ വേണമെങ്കിലും അത്യാവശ്യം വരാവുന്ന ഫണ്ടുകൾ ലോഡ്ജ് ചെയ്തിടാവുന്ന ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടാണ് ലിക്വിഡിറ്റി മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ ഇത്തരത്തിൽ 5 ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളാണ് ഭാരതത്തിലുള്ളത്. 1 ഇക്വിറ്റി ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്, 2 ഡിബഞ്ചർ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്, 3 ഹൈബ്രിഡ് ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്, ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ട്, 4 ഇത്തരത്തിൽ സൊല്യൂഷൻ ബേസ്ഡ് മ്യൂച്വൽ ഫണ്ട്, 5 ലിക്വിഡ് മ്യൂച്വൽ ഫണ്ട്സ്. ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എത്ര ചെറിയ സംഖ്യ വെച്ചിട്ടും നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ് ആരംഭിക്കാം, അതുപോലെ തന്നെ എത്ര വലിയ തുകയ്ക്കും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്താം. അപ്പോ ഈ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പോകുന്ന സമയത്ത് നമ്മൾക്ക് ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ട്സ് ലഭിക്കുക യൂണിറ്റ്സ് ആയിട്ടാണ്. അപ്പോ നമ്മളുടെ കയ്യിലുള്ള തുകയ്ക്ക് പ്രൊപ്പോർഷണേറ്റ് ആയിട്ടുള്ള യൂണിറ്റ്സ് ആണ് നമുക്ക് കിട്ടുക.
അപ്പോ അതിനായിട്ട് മ്യൂച്വൽ ഫണ്ടിന്റെ എൻ എ വി ആണ് നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത്. അപ്പോ സേ ഫോർ എക്സാമ്പിൾ എന്റെ കയ്യിൽ ഒരു 10,000 രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു 50 രൂപ വിലയുള്ള എൻ എ വി ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഞാൻ ഈ 10,000 രൂപ നിക്ഷേപിക്കുകയാണ് എന്ന് വിചാരിച്ചാൽ 10,000 ÷50 200 യൂണിറ്റ്സ് ഓഫ് മ്യൂച്വൽ ഫണ്ട് ആയിരിക്കും ആ സ്കീമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോ എൻ എ വി എന്നാൽ എന്താണെന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ എ വി എന്ന് പറഞ്ഞാൽ നെറ്റ് അസറ്റ് വാല്യൂ. ആ മ്യൂച്വൽ ഫണ്ടിന്റെ നെറ്റ് ഇപ്പോഴത്തെ അസറ്റ് വാല്യൂ എന്താണ് അതിനെയാണ് ആ എൻ എ വി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെറ്റ് അസറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഷെയറുകളുടെയും ഡിബഞ്ചറുകളുടെയും ഇപ്പോഴത്തെ വിലയുടെ ആകെത്തുകയാണ് നെറ്റ് അസറ്റ് ഓഫ് ദാറ്റ് മ്യൂച്വൽ ഫണ്ട് എൻ എ വി എന്ന് പറയുന്നത്. അതിൽ നിന്ന് എത്ര യൂണിറ്റ്സ് ആണോ ഇത്തരത്തിൽ മാർക്കറ്റിൽ നൽകിയിട്ടുള്ളത് അത് അതുകൊണ്ട് ഈ ടോട്ടൽ നെറ്റ് അസറ്റ് വാല്യൂവിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർ യൂണിറ്റ് നമ്മളുടെ എൻ എ വി ലഭിക്കും. അപ്പോൾ അത്തരത്തിൽ ലഭിക്കുന്ന എൻ എ വി കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോട്ടൽ സംഖ്യയെ ഹരിച്ചാൽ നമുക്ക് ആ സംഖ്യയ്ക്ക് ലഭിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന നമ്പർ ഓഫ് യൂണിറ്റ്സ് ലഭിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ 50 രൂപ വിലയുള്ള സമയത്ത് ഒരു 200 ഷെയർ അല്ലെങ്കിൽ 200 മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ്സ് പർച്ചേസ് ചെയ്തു. അതിനുശേഷം ഈ 50 രൂപ എന്നുള്ളത് 55, 60, 65 രൂപയായി എന്ന് വിചാരിക്കുക. അപ്പോ നമ്മളുടെ കയ്യിലുള്ള ഈ 200 യൂണിറ്റ്സിന്റെ വാല്യൂ 65 ആണ് എങ്കിൽ 13,000 രൂപയായിട്ട് വർദ്ധിക്കും. നമുക്ക് 3,000 രൂപ റിട്ടേൺ കിട്ടും. ഇതാണ് മ്യൂച്വൽ ഫണ്ടിൽ സംഭവിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ എൻ എ വി വർദ്ധിച്ചു പോകുന്നത്, ഈ എൻ എ വി എങ്ങനെയാണ് വർദ്ധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇത്തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരുപാട് സ്റ്റോക്കുകളിൽ ഒരുപാട് ഡിബഞ്ചേഴ്സിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ഗവൺമെന്റ് ബോണ്ട്സിൽ ഒക്കെയാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഷെയറിന്റെ പ്രൈസ് കൂടുന്നതിനനുസരിച്ച് ഈ പറയുന്ന നെറ്റ് അസറ്റ് വാല്യൂ ഓഫ് ദ കമ്പനി അല്ലെങ്കിൽ ആ മ്യൂച്വൽ ഫണ്ട് വർദ്ധിക്കും. അപ്പോൾ പ്രൊപ്പോർഷണേറ്റ് ആയിട്ട് നമ്മളുടെ യൂണിറ്റ് എൻ എ വിയും വർദ്ധിക്കും. ഇത് ഇവിടെയാണ് റിസ്ക് ഫാക്ടർ ഉള്ളത്. ഇപ്പോ ഏതെങ്കിലും ഫണ്ട് മാനേജർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും കമ്പനികൾ ഇത്തരത്തില് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഷെയർ വാല്യൂ വലിയ രീതിയിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എൻ എ വിയും താഴാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും മ്യൂച്വൽ ഫണ്ടിൽ സംഭവിക്കുന്നത് ഇതാണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഉടനെ ചിലപ്പോൾ മാർക്കറ്റിൽ വലിയ ഒരു കറക്ഷൻ ഉണ്ടാകും. ആ കറക്ഷന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളിൽ വലിയ പ്രൈസ് വേരിയേഷൻ ഉണ്ടാകും, താഴേക്ക് പോകും. അപ്പോൾ അതിന്റെ നെറ്റ് അസറ്റ് വാല്യൂ കുറയും. അപ്പോൾ നമ്മളുടെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളുടെ യൂണിറ്റ് എൻ എ വിയും കാര്യമായിട്ട് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവര്, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവര് ഈ മാർക്കറ്റിൽ അതിന് റിക്കവർ ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിന് അപ്രീസിയേഷൻ ഉണ്ടാവാനുള്ള സമയം കൊടുക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ എൻ എ വി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നെറ്റ് അസറ്റ് വാല്യൂ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ ടോട്ടൽ വാല്യൂ ആണ്, ഒരാളുടെ അല്ല, ആ മ്യൂച്വൽ ഫണ്ട് സ്കീമിന്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ ടോട്ടൽ വാല്യൂ ആണ് എൻ എ വി എന്ന് പറയുന്നത്. അതിനെ എത്ര യൂണിറ്റ്സ് ആണോ ഈ സ്കീമിൽ മ്യൂച്വൽ ഫണ്ടായിട്ട് അല്ലെങ്കിൽ യൂണിറ്റ്സ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് ഹരിച്ചാൽ പെർ യൂണിറ്റ് എൻ എ വി ലഭിക്കും. മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയിട്ടുള്ള വീഡിയോ 2 പാർട്ടായിട്ടാണ്. അതിൽ ആദ്യത്തെ പാർട്ടാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ലൈവ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ പാർട്ട് 2 കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.